जय राधा माधव कुंज बिहारी, जय गोपी जन वल्लभ गिरिवरधारी, जय गोपी जन वल्लभ गिरिवरधारी। यशोदानंदन व्रज जनरंजन, यशोदानंदन व्रज जनरंजन, यमुना तीरा वनचारी, यमुना तीरा वनचारी, जय राधा माधव कुंज बिहारी, जय राधा माधव कुंज बिहारी, जय गोपी जन वल्लभ गिरिवरधारी, जय गोपी जन वल्लभ गिरिवरधारी। यशोदानंदन व्रज जनरंजन, यशोदानंदन व्रज जनरंजन, यमुना तीरा वनचारी, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय राधा गोविंद राधा गोविंद राधे, जय गौरनिताय गौरनिताय गौरनिताय, जय गौरंगनिताय, जय जय प्रभुपाद प्रभुपाद प्रभुपाद, जय श्रीला प्रभुपाद, जय जय गुरुदेव गुरुदेव गुरुदेव, जय जय गुरुदेव, निताय गौरा हरि बोल हरि बोल। ഹരേ കൃഷ്ണ, ചെറിയൊരു നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായി. ഹരേ കൃഷ്ണ, കേൾക്കാവോ? ഇപ്പൊ ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറയോ? കേൾക്കാം മാതാജി, കേൾക്കാം. ചെറിയൊരു
ഇപ്പൊ കേൾക്കാം. സ്ക്രീന് കാണാൻ പറ്റുന്നുണ്ടോ? സ്ക്രീന് കാണാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 4, 1-ാം സ്കന്ധത്തിലെ അധ്യായം 4, ശ്രീ നാരദ ആഗമനം. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണിത്. വ്യാസദേവന് നാരദ് മുനി വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഭാഗവതം എഴുതാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയാ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുവാണ് ഈ അധ്യായത്തില്. പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാൻ. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകം നോക്കാം. വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഇതി ബ്രൂവാണം വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സുതം ബഹ്വച ശൗനകോ അബ്രവീൽ. വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഓക്കെ, അപ്പൊ ഒരു പ്രാവശ്യം എല്ലാവർക്കും ഏറ്റു ചൊല്ലാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ. വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹിർജ ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സുതം ബഹ്വച ശൗനകോ ബ്രവീൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാത. നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വ്യാസ ഉവാച ചൊല്ലിക്കോളൂ മാതാജി. സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധഃ കുലപതി സൂതം ബഹ്വച ശൗനകോ ബ്രവീൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സുതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ചൊല്ലാത്ത ആൾക്കാർ മാത്രം കൈ പൊന്തിച്ചോളൂ. ഞാൻ മ്യൂട്ട് ചെയ്യാം. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ ബ്രവീൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷീജ മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാ ദീർഘസത്രിണാം വൃദ്ധകുലപതി സുതം ബൃഹൃജ ശൗനകോ അബ്രവീത്. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹുച ശൗനകോ ബ്രവീത്. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനിനാം ദീർഘസത്രിണാം വൃദ്ധാ കുലപതി സൂതം ബഹ്രുച്ഛ ശൗനകോ ബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രീണാം വൃദ്ധകുലപതി സൂതം ബഹ്രുജ ശൗഖനോ അബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണ പ്രമാതാജി. ഹരേ കൃഷ്ണ മാതാജി. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്രുജ ശൗനകോ അബ്രവീത്. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. ഓ സോറി. ശ്രീജ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്യാം. ചൊല്ലിക്കോളൂ. ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂത ബൃഹ്വച്ഛ ശൗനകോ ബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിയില്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹ്വച ശൗനകോ അബ്രവീത്. ഹരേ ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ട പോലെ ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം നോക്കാം. വ്യാസദേവൻ ഉവാച അരുളി ചെയ്തു. ഇത് ഇപ്രകാരം ബ്രുവാണം സംസാരിക്കുന്നു, സംസ്തുയ പ്രതികീർത്തിക്കുന്നു, മുനീനാം ശ്രേഷ്ഠ ഋഷിമാരുടെ ദീർഘമായ സത്രിണാം യജ്ഞനിർവഹണത്തിൽ നിരതരായ വൃദ്ധനായ അഗ്രജനായ കുലപതി സഭാനേതാവായ സൂതഗോസ്വാമിക്ക് ബഹുഋഷ പണ്ഡിതനായ ശൗനക എന്ന നാമത്തിൽ അബ്രവീൽ അഭിസംബോധന ചെയ്തു. വിവർത്തനം. പ്രഭുപാദ് കി ജയ്. ആ സുദീർഘമായ യജ്ഞ ആചാരങ്ങളിൽ നിരതരായ സർവ ഋഷിമാരുടെയും നേതൃത്വം വഹിക്കുന്ന അഗ്രജനും പണ്ഡിത ശിരോമണിയുമായ ശൗനകമുനി സൂതഗോസ്വാമി അവിധം പ്രസ്താവിച്ചത് ശ്രവിക്കയാൽ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഭാവാർത്ഥം ആയിരിക്കാം വായിക്കേണ്ടത്. ഓക്കെ. സുവർണ പ്രമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രേഷ്ഠരുടെ സദസ്സിൽ പ്രാസംഗികനെ പ്രശംസിക്കുന്നതിനും അഥവാ അഭിസംബോധന ചെയ്യുന്നതിനും അനുമോദകന് നിശ്ചയമായും താഴെ പ്രസ്താവിക്കുന്ന യോഗ്യതകൾ ഉണ്ടാകണം. അദ്ദേഹം നിശ്ചയമായും ഗൃഹനാഥനും അഗ്രജനും ആയിരിക്കണം. മാത്രവുമല്ല വിശാലജ്ഞാനം ആർജിച്ച വ്യക്തിയും ആയിരിക്കണം. ശ്രീ ശൗനക ഋഷി ഈ സർവ്വവിധ ഗുണങ്ങളും ഉള്ളവനാകയാൽ ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരവും ശ്രീമദ് ഭാഗവതത്തെ സ്വയം സാക്ഷാത്കരിച്ച വിധത്തിലും അവതരിപ്പിക്കാനുള്ള ആഗ്രഹം ശ്രീ സൂത ഗോസ്വാമി പ്രകടിപ്പിച്ചപ്പോൾ ശ്രീ ശൗനക ഋഷി അദ്ദേഹത്തെ ശ്ലാഘിക്കാനായി പ്രാതിനിധ്യം വഹിച്ചു. അഭിമാന ഗർവത്താൽ പാണ്ഡിത്യ പ്രദർശന ഉദ്യമത്തിലൂടെ പൂർവ്വ ആചാര്യന്മാരെ അധികരിക്കാൻ
യത്നിക്കുക എന്ന് സ്വസാക്ഷാത്കാരം അർത്ഥമാക്കുന്നില്ല. അദ്ദേഹത്തിന് പൂർവ്വ ആചാര്യന്മാരിൽ നിശ്ചയമായും പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. അതേസമയം പ്രത്യേക സാഹചര്യത്തിൽ ഉചിതമായ രീതിയിൽ വിഷയത്തെ അവതരിപ്പിക്കാൻ കഴിയുമാറ് അത്യധികം മനോഹരമായി ഹൃദയംഗമമായി ശ്രദ്ധാവിഷയത്തെ നിശ്ചയമായും സാക്ഷാത്കരിക്കുകയും വേണം. ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിശ്ചയമായും സംരക്ഷിക്കപ്പെടണം. എങ്കിലും ശ്രോതാക്കൾക്ക് മനസ്സിലാകും വിധം താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ശ്രദ്ധാവിഷയത്തെ അവതരിപ്പിക്കണം. എന്നാൽ നിഷ്പ്രഭമായ അർത്ഥം അതിൽ ഒരിക്കലും തിരികെ കയറ്റരുത്. എങ്കിൽ സാക്ഷാത്കാരം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. സഭാ നേതാവായ ശൗനക ഋഷിക്ക് പ്രാസംഗികനായ ശ്രീ സൂത ഗോസ്വാമിയുടെ യഥാതീതം യഥാമതി എന്നീ പദ ഉച്ചാരണത്തിൽ നിന്ന് മാത്രം അദ്ദേഹത്തിന്റെ മൂല്യനിർണയത്തിന് സാധ്യമാകുന്നു. ആകയാൽ ശൗനക ഋഷി ഹർഷോന്മാദത്താൽ ശ്ലാഘിച്ചതിൽ അദ്ദേഹം അത്യധികം പ്രസന്നനായി. യഥാർത്ഥ ആചാര്യനെ പ്രതിനിധീകരിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ശ്രവിക്കാൻ ഒരു പണ്ഡിത വ്യക്തിയും താല്പര്യപ്പെടുകയില്ല. ആകയാൽ രണ്ടാമതായി ഭാഗവത വർണ്ണനം നടത്തുന്ന ഈ സഭയിൽ പ്രാസംഗികനും ശ്രോതാക്കളും ഇരുവരും യോഗ്യരാകുന്നു. ഭാഗവത വർണ്ണനത്തിന്റെ യഥാർത്ഥ നില അതാകയാൽ യാതൊരു പ്രയാസവും കൂടാതെ യഥാർത്ഥ ലക്ഷ്യം അനുഷ്ഠിക്കപ്പെടുന്നു. ഈ അവസ്ഥ സൃഷ്ടിക്കാത്ത പക്ഷം പ്രാസംഗികനും ശ്രോതാക്കൾക്കും വ്യതിരിക്ത ഉദ്ദേശ്യങ്ങളുള്ള ഭാഗവത വർണ്ണനം ഉപയോഗശൂന്യമായ കഠിനാധ്വാനമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, സൗണ്ട് വരുന്നില്ല, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏറ്റു ചൊല്ലാം. ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യം യഥാഹ ഭഗവാൻ ചുകഃ. ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യം യഥാഹ ഭഗവാൻ ചുകഃ. രാജി മാതാജി, ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യം യഥാഹ ഭഗവാൻ ചുകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകം ചൊല്ലാത്ത ആൾക്കാരുണ്ടോ ആരെങ്കിലും? ഗീത മാതാജി. ചൊല്ലിയതാണോ? ശാന്തി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യം യഥാഹ ഭഗവാൻ ചുകാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. ശൗനക ഉവാച അരുളി ചെയ്തു. സൂത ഗോസ്വാമി മഹാഭാഗ മഹാഭാഗ്യവാനായ വദ ദയവായി അരുളി ചെയ്താലും നഹ ഞങ്ങൾക്ക് വദതാം വർണ്ണിക്കാൻ കഴിവുള്ള അങ്ങ് വര ബഹുമാന്യരായ കഥാം സന്ദേശം ഭാഗവതീം ഭാഗവതത്തിന്റെ പുണ്യമായ യൽ ഏത് ആഹാ പ്രസ്താവിച്ചു ഭഗവാൻ മഹാശക്തിമത്തായ ശുകഃ ശ്രീ ശുകദേവ ഗോസ്വാമി. വിവർത്തനം ശ്രീ പ്രഭുപാദ് കി ജയ. ശൗനക ഋഷി അരുളി ചെയ്തു. സ്ക്രീൻ ഇല്ല.
ശൗനക ഋഷി അരുളി ചെയ്തു, അല്ലയോ സൂത ഗോസ്വാമി, സംവദിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും ആദരണീയനും മഹാഭാഗ്യവാനുമാണ് അങ്ങ്. ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത പുണ്യ സന്ദേശങ്ങളെ ദയവായി വിശദീകരിച്ചാലും. രാജമാതാജി വായിച്ചോളൂ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ മാതാജി. ശുകദേവ ഗോസ്വാമിയിൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത ശ്രവണത്തിനും സഭാംഗങ്ങൾ അത്യധികം മൃഗരാകയാൽ അതിരേകമായ സന്തോഷത്താൽ ഗൗനക ഗോസ്വാമി ഇവിടെ സൂത ഗോസ്വാമിയെ 2 പ്രാവശ്യം അഭിസംബോധന ചെയ്തു. സ്വലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമാം വിധം സ്വന്തം രീതിയിൽ ആഖ്യാനം ചെയ്യുന്ന വ്യാജനായ വ്യക്തിയിൽ നിന്നും ശ്രവിക്കാൻ അവർക്ക് താല്പര്യമില്ല. സാധാരണ ഭാഗവത ആഖ്യാതാക്കൾ എന്നറിയപ്പെടുന്നവർ പരമപുരുഷത്തെ അതീന്ദ്രിയമായ വ്യക്തിഗത കർമ്മങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമല്ലാത്ത പണ്ഡിത നിർവ്യക്തിവാദികൾ എന്ന് അറിയപ്പെടുന്നവരോ ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരോ ആയിരിക്കും. അത്തരം നിർവ്യക്തിഗതവാദികൾ വ്യക്തിക വീക്ഷണങ്ങളെ പിന്താങ്ങുകയും അവയ്ക്ക് അനുയോജ്യമായ ഭാഗവതത്തിലല്ലാതെ വളച്ചൊടിച്ച ചില അർത്ഥങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരാകട്ടെ നേരെ ദശമസ്കന്ധങ്ങളിലേക്ക് കടക്കുന്നു. ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ലീലകളെ പ്രതിപാദിക്കുന്ന അതീവ രഹസ്യമായ സന്ദേശങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ശ്രീമദ് ഭാഗവത വർണ്ണത്തിന് ഈ ഇരുകൂട്ടരും ഉത്തമ വിശ്വാസയോഗ്യരല്ല. ശുകദേവ ഗോസ്വാമിയുടെ മാർഗനിർദ്ദേശത്തിൽ ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കാൻ പരിശീലനം ലഭിച്ചവരും ശുകദേവ ഗോസ്വാമിയെയും അദ്ദേഹത്തിന്റെ പ്രതിനിധികളെയും സേവിക്കാൻ തയ്യാറായവരും മാത്രമാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ ചർച്ചയ്ക്ക് ഉത്തമ വിശ്വാസയോഗ്യരായവർ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധ കുലപതി സൂതം ബഹുജ ശൗനകോ അബ്രവീൽ. ഹരേ കൃഷ്ണ. ആ സുദീർഘമായ യജ്ഞ ആചാരങ്ങളിൽ നിരതരായ സർവ ഋഷിമാരുടെയും നേതൃത്വം വഹിക്കുന്ന അഗ്രജനും പണ്ഡിത ശ്രേണിയുമായ ശൗനകമുനി സൂതഗോസ്വാമി അവിധം പ്രസ്താവിച്ചത് ശ്രവിക്കയാൽ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? ആദ്യം തന്നെ ഭാഗവത ശ്രവണം നടത്തിയത് ആരാ? പരീക്ഷിത് മഹാരാജാവ് അല്ലെ. അപ്പൊ 7 ദിവസം കൊണ്ട് തക്ഷകന്റെ കടിയേറ്റ് മരിക്കും എന്നുള്ള ആ ശൃംഗിയുടെ ശാപം, ശമീക മുനിയുടെ മകന്റെ ശാപം, ബ്രാഹ്മണന്റെ ശാപം കാരണം ഗംഗയുടെ തീരത്ത് പോവുകയും ശുകദേവ് ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിച്ചു. ശുകദേവ് ഗോസ്വാമി എവിടെ നിന്നാ ശ്രവിച്ചത്? പിതാവായ വ്യാസദേവൻ അല്ലെ. അപ്പം അതിനു മുമ്പോ ശുകദേവ് ഗോസ്വാമി ഏതാ? ശുക തത്തയാണ് അല്ലെ, രാധാറാണിയുടെ തത്ത. അപ്പം പറന്നു വരുമ്പം കൈലാസത്തുനിന്നും ശിവദേവൻ പാർവതി മാതാവിന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു. അത് കഴിഞ്ഞ് വ്യാസദേവനിൽ നിന്ന് കേട്ടു അല്ലെ ശുകദേവ് ഗോസ്വാമി. അപ്പം ആ സമയത്ത് ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് ഭാഗവതം 7 ദിവസം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ സഭയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? വ്യാസദേവൻ, പിതാവായ വ്യാസദേവൻ ഉണ്ടായിരുന്നു, നാരദമുനി ഉണ്ടായിരുന്നു, പിന്നെ സുത ഗോസ്വാമി ഉണ്ടായിരുന്നു. പിന്നീട് ആ സമയത്ത് തന്നെ ശുകദേവ് ഗോസ്വാമി പറയുന്നുണ്ടായിരുന്നു, സുത ഗോസ്വാമി പിന്നീട് ഈ ഭാഗവതം പിന്നീടും പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതിനുശേഷം നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി ഋഷിമാരുടെ അവരൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഒരുപാട് ഋഷിമാരുടെ മുമ്പിൽ വെച്ച് സുതഗോസ്വാമി സംസാരിച്ചു. അപ്പൊ ആ സമയം ഇപ്പം ശൗനക മുനി സുതഗോസ്വാമിയെ എന്താ പറയാ
പുകഴ്ത്തുകയാണ് അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുകയാണ് അടുത്ത ശ്ലോകത്തിൽ. അപ്പം അതായത് ഭാഗവത പണ്ഡിതൻ അല്ലെങ്കിൽ ആ വ്യാസനം എന്നാ പറയാ, വ്യാസദേവനെ റെപ്രസെന്റ് ചെയ്യുക. അപ്പം എന്താ പറയാ, വ്യാസപൂജ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് വലിയ വലിയ ശുദ്ധ ഭക്തന്മാരുടെ ആവിർഭാവ ദിനം, അപ്പിയറൻസ് ഡേ, അല്ലെങ്കിൽ അവരുടെ ആ ജന്മദിനം, അത് വ്യാസപൂജ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വ്യാസദേവൻ, കൃഷ്ണദ്വൈപായന വ്യാസദേവനാണ് നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും രചിച്ചത് അല്ലെ. വേദൈശ്യ സർവേരഹമേവ വേദം വേദാന്തകൃത് വേദ വിദേവ ചാഹം. 15-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകത്തിലെ ഭഗവത്ഗീതയിൽ പറയുന്നു ഭഗവാനാണ് വേദങ്ങളൊക്കെ രചിച്ചത്. അപ്പൊ വേദങ്ങൾ എങ്ങനെ തെറ്റാകും? പ്രഭുപാദർ പറയുന്നത് ചിലപ്പം തെറ്റായിരിക്കാം, പക്ഷേ ശാസ്ത്രങ്ങൾ ഒരിക്കലും തെറ്റില്ല. ഐ മേ ബി റോങ് ബട്ട് ശാസ്ത്രാസ് വിൽ നെവർ ബി റോങ്. അപ്പം പ്രഭുപാദർ എപ്പോഴും പറയും ഞാൻ പറയുന്നതൊക്കെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ നമ്മൾ പ്രീച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ എന്താ പറയാ, അവിശ്വാസികൾ ഉണ്ടാവും, മായാവാദികൾ ഉണ്ടാവും, ശൂന്യവാദികൾ, അങ്ങനെ ഒരുപാട് തരം ആൾക്കാർ നമ്മളെ ഇങ്ങനെ ചോദ്യം ചെയ്യും. ഇതൊക്കെ ശരിയാണോ? നിങ്ങൾ എന്താ ഈ ഭാഗവതത്തിൽ എന്താണ് ചർച്ച ചെയ്യുന്നത്? ഇതൊക്കെ നടന്ന സംഭവങ്ങളാണോ, ഉള്ളതാണോ? അപ്പൊ ഇതൊക്കെ ശാസ്ത്രമാണ് അല്ലെ. ശാസ്ത്രം ഒരിക്കലും തെറ്റില്ല. നമ്മൾ എന്ത് പ്രസ്താവന പറയുമ്പോഴും അല്ലെങ്കിൽ ഇപ്പം ക്ലാസ് എടുക്കുമ്പോഴും എന്ത് സംസാരിക്കുമ്പോഴും നമുക്ക് ആധ്യാത്മിക കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ 3 കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുക. അതായത് ഗുരു, സാധു, ശാസ്ത്ര. ഗുരു, നമ്മുടെ ഗുരുദേവൻ പറഞ്ഞത് നമ്മൾ തീർച്ചയായും 100% സ്വീകരിക്കണം. പിന്നെ ശാസ്ത്രങ്ങൾ ഒരിക്കലും തെറ്റില്ല, കാരണം ഭഗവാൻ സ്വയം രചിച്ചതാണ്. പിന്നെ സാധുജനങ്ങൾ എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തന്മാര്. അപ്പം ഈ 3 കാര്യങ്ങൾ 3 പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് തെറ്റില്ല. അപ്പം ഇത്രയും വലിയ ഭാഗവതം എന്താ പറയാ സപ്താഹം പോലെ നടത്തുന്നു അല്ലെ എല്ലാവരും. പക്ഷെ ഇതില് പറയുന്നു 7 ദിവസം കൊണ്ട് കേൾക്കേണ്ടതല്ല ഭാഗവതം അല്ലെ. നിത്യം ഭാഗവത സേവയ, എല്ലാ ദിവസവും ഭാഗവതം കേൾക്കണം. ഇപ്പൊ രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട് ഭക്തിയിൽ ചെയ്യേണ്ട 5 കാര്യങ്ങൾ. പ്രധാനപ്പെട്ട എല്ലാ ദിവസവും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്താ? നാമജപം, അത് നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ പറയുന്നത് ശ്രീമദ് ഭാഗവത ശ്രവണം, എല്ലാ ദിവസവുമുള്ള നാമജപം, എല്ലാ ദിവസവുമുള്ള ഭാഗവത ശ്രവണം. പിന്നെയോ വിഗ്രഹാരാധന, ഭഗവാന്റെ ആരാധന ചെയ്യണം. പിന്നെ ഭക്തന്മാരുമായിട്ട് സംഘം ചേരണം. പിന്നെ മധുരാവാസം അല്ലെങ്കിൽ ധാമവാസം, മധുരയിലെ വൃന്ദാവനത്തിലെ പോയി താമസിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. നമ്മുടെ അവബോധം വൃന്ദാവനം ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എവിടെ താമസിക്കുന്നോ അവിടെ വൃന്ദാവനമാക്കി മാറ്റണം. അപ്പം ഈ 5 പ്രധാനപ്പെട്ട അംഗങ്ങളുണ്ട് ഭക്തിയില്. അതില് 2ാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭാഗവത ശ്രവണം. പിന്നെ 9 ഭക്തിയുത സേവനത്തിലും തുടങ്ങുന്നത് എന്താ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെയല്ലേ. അപ്പൊ ശ്രവണം, അപ്പം എന്ത് ശ്രവിക്കണം? ഭാഗവതം. എവിടെ നിന്ന് ശ്രവിക്കണം? കറക്റ്റായ ആ സോഴ്സിൽ നിന്ന്, അതായത് ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്ന ആ ഒരു ശ്രേണിയിൽ നിന്ന് വേണം ശ്രവിക്കാൻ. കാരണം എന്തുകൊണ്ടാ? ഇത് നിഗമ കൽപ്പത്തിറൂർ ഗളിതം ഫലമാണ്. ഭാഗവതം എന്ന് പറയുന്നത് എല്ലാ വേദസാരങ്ങളുടെയും അത്രയും പഴുത്തൊരു മാമ്പഴം പോലെ, അതായത് എല്ലാത്തിന്റെയും ഉറവിടം, എസെൻസ് ആണ് ഈ ശ്രീമദ് ഭാഗവതം. അത് വഴിയെ പോകുന്ന ആൾക്കാർക്കൊന്നും പറയേണ്ടതല്ല, അത് ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിട്ടായിരിക്കണം പറയേണ്ടത്. അപ്പൊ എന്തുകൊണ്ടാ? കാരണം ഒരു ഉദാഹരണം തരുന്ന എന്താ? ഒരു പഴുത്ത മാമ്പഴം, അത് പറിക്കണമെങ്കിൽ, ഇത് മരത്തിന്റെ ഏറ്റവും മേലെ ഉണ്ടാവുക. അപ്പൊ അത് പറിക്കണമെങ്കിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞോ കൊക്കയെ കൊണ്ടോ പറിച്ചാൽ അത് താഴെ വീണ് പൊട്ടിപ്പോകും. പക്ഷെ ഒരുപാട് പേര് അതിൽ നിന്ന് ഇങ്ങനെ പരമ്പരയായിട്ട് വരുമ്പോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിൽ അത് കൊടുത്ത് അത് എന്താ പറയാ കേട് കൂടാതെ നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ കറക്റ്റ് ആയിട്ടുള്ള ആ പരമ്പരയിൽ തന്നെ പോകണം. അപ്പം 1-ാം സ്കന്ധത്തിലെ 3ാമത്തെ ശ്ലോകം പറയുന്നുണ്ട് ആദ്യത്തെ അധ്യായത്തിലെ നിഗമകൽപതരുർ ഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹൂർ അഹോ രസിക ഭുവി ഭാവുക. പിബത ഭാഗവത രസമാലയം, ഭാഗവതം ജസ്റ്റ് കുടിക്കാം. എന്തുകൊണ്ടാ? അതിലൊന്നും എന്താ പറയാ കളയേണ്ടതായിട്ടില്ല. പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ആ സ്രോതസ്സിൽ നിന്ന് അത് കേൾക്കണം. കാരണം ഇപ്പൊ നമ്മള് ഒരു ഡിഗ്രി നിങ്ങൾക്ക് വേണമെങ്കിൽ, കുട്ടികൾ എഞ്ചിനീയറിങ്ങോ മെഡിക്കൽ ഡിഗ്രി എന്തെങ്കിലും കിട്ടണമെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ കോളേജിൽ പോയി ചേരണം അല്ലെ. അല്ലാണ്ട് എന്താ പറയാ യൂണിവേഴ്സിറ്റി റെക്കഗ്നീഷൻ ഇല്ലാത്ത ഒരു കോളേജിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ
ഒരുപാട് വർഷം കളയും എന്നല്ലാണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടുമോ അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഭാവിയിൽ ജോലി ലഭിക്കുകയോ ഒന്നും ചെയ്യില്ല അല്ലെ. അങ്ങനെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, എസ്പെഷ്യലി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. ഇങ്ങനെ ഓൺലൈനിലൊക്കെ കുട്ടികൾ പഠിക്കുമ്പോൾ ഒരുപാട് ചീറ്റിംഗ് നടക്കുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത് അല്ലെ. പക്ഷെ നമുക്കറിയില്ല ആ യൂണിവേഴ്സിറ്റി എങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയാ ഒന്നും അറിയില്ല. പക്ഷെ അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം മക്കളെ നമ്മൾ ചേർക്കാൻ അല്ലെ. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലോ സ്കൂളിലോ പോയി നമ്മൾ ചേർക്കില്ല, എല്ലാം അന്വേഷിച്ചിട്ട് വേണം ചേർക്കാൻ. കാരണം ആ ഒരു ശ്രേണിയിൽ കൂടെ പോയാൽ മാത്രമേ ആ പഠിച്ചതിന്റെ ആ എഡ്യൂക്കേഷൻ, ആ വിദ്യക്ക് ഗുണം ഉണ്ടാവും. അതുപോലെ ഭാഗവതം നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഭാഗവതനിൽ നിന്ന് കേൾക്കണം. ഭാഗവത പണ്ഡിതൻ അറ്റ്ലീസ്റ്റ് ആ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്ന ഇതിൽ നിന്ന് കേൾക്കണം എന്ന് പറയുന്നു. പിന്നെ ഇതില് അവസാനം ലൈൻ ഭാഗവത വർണ്ണനത്തിന്റെ യഥാർത്ഥ നില ആകിയാൽ യാതൊരു പ്രയാസവും കൂടാതെ യഥാർത്ഥ ലക്ഷ്യം അനുഷ്ഠിക്കപ്പെടുന്നു. ഈ അവസ്ഥ സൃഷ്ടിക്കാത്ത പക്ഷം പ്രാസംഗികനും ശ്രോതാക്കൾക്കും വ്യതിരിക്ത ഉദ്ദേശങ്ങളുള്ള ഭാഗവത വർണ്ണനം ഉപയോഗശൂന്യമായ കഠിനാധ്വാനമാകുന്നു. ശ്രമ ഏവൈഹി കേവലം. പറയുന്നാക്കൊന്നും മനസ്സിലാകില്ല, കേൾക്കുന്നാക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ പ്രഭുപാദർ ഒരിക്കൽ നോക്കുമ്പോൾ ഒരു വലിയൊരു ഭാഗവത പണ്ഡിതൻ അദ്ദേഹം വന്നിട്ട് നേരെ തുടങ്ങുന്നത് രാസലീലയാ, 10ാമത്തെ സ്കന്ധം. അങ്ങനെയല്ല അല്ലെ, നമ്മൾ ഒരിക്കലും ഒന്നാം സ്കന്ധത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. 7 ദിവസത്തെ സപ്താഹം ശരി, പക്ഷെ അതില് അറ്റ്ലീസ്റ്റ് പ്രധാനപ്പെട്ട അവതാരങ്ങളാണ് സംസാരിക്കുക അല്ലെ. നരസിംഹ ഭഗവാൻ, പിന്നെ കൃഷ്ണനെ പറ്റി, പിന്നെ അങ്ങനെ ഓരോ പ്രധാനപ്പെട്ട അവതാരം, അത്രയും സമയമുള്ളൂ. പക്ഷെ നേരെ നമ്മൾ രാസലീലയിലേക്ക് ചാടുകയില്ല. പക്ഷെ ഒരുപാട് പേർക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പൊ ഒരു പ്രാവശ്യം പ്രഭുപാദർ കണ്ടു, അദ്ദേഹം ആ ഭാഗവത പണ്ഡിതൻ ഒരുപാട് ഭഗവാനെ കുറിച്ച് 10ാം സ്കന്ധത്തിൽ ഒരുപാട് വർണ്ണന ചെയ്തു. എല്ലാവരും വിചാരിച്ചു നല്ലൊരു ശുദ്ധ ഭക്തൻ. അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു ഭാഗവതം പാരായണം ചെയ്യുമ്പോഴൊക്കെ. അത് കഴിഞ്ഞ് പ്രഭുപാദർ നോക്കുമ്പോൾ ഇദ്ദേഹം ഓടിപ്പോയിട്ട് സ്റ്റേജിന്റെ പിന്നിൽ പോയി ഒരു സിഗരറ്റ് വലിക്കുകയാണ്. ആ പ്രഭുപാദറിന് ഇത് എന്തൊരു അവബോധമാണ് അദ്ദേഹത്തിന്റെ. ഭഗവാനെ കുറിച്ച് ഇത്രയും വർണ്ണിച്ചതിന് ശേഷം പോയിട്ട് ഒരു നീചമായ കർമ്മം ചെയ്യുന്ന അദ്ദേഹം. അങ്ങനെയല്ല, ആ ഒരു ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് താഴെ വരികയില്ല. വേറൊരു പ്രാവശ്യം പ്രഭുപാദർ ചെന്നൈയിൽ പോയപ്പോൾ അവിടെയുള്ള മാതാജിയും പ്രഭുമാരൊക്കെ പറഞ്ഞു, നമുക്ക് രാസലീല കേൾക്കണം, അങ്ങ് രാസലീല വർണ്ണിക്കാമോ? 2-3 പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടും പ്രഭുപാദർ അത് കേട്ടതായി ഭാവിച്ചതേ ഇല്ല. ലാസ്റ്റ് പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾക്ക് രാസലീല കേൾക്കാൻ യോഗ്യത ഉണ്ടാവും, എനിക്ക് രാസലീലയെ പറ്റി വർണ്ണിക്കാൻ യോഗ്യതയില്ല. ആരാ പറയുന്നത്? ആചാര്യൻ അല്ലെ, ഏറ്റവും വലിയ ആചാര്യൻ. അപ്പം കാരണം എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത് വെച്ചാൽ ഭഗവാൻ കൃഷ്ണനെ പറ്റിയിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നേരിട്ട് 10ാം സ്കന്ധത്തിൽ കയറി കഴിഞ്ഞാൽ. 1ാം സ്കന്ധത്തിൽ നിന്ന് തന്നെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഭഗവാന്റെ സൃഷ്ടി, ഭഗവാന്റെ ഓരോ അവതാരങ്ങളൊക്കെ മനസ്സിലാക്കി 9ാം സ്കന്ധം കഴിയുമ്പോഴേക്കും ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന്, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഏതേച്ചാം സകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നുള്ള ആ ഒരു ബോധം നമുക്ക് ഉണ്ടാകും. പിന്നെ നമ്മൾ ഒരിക്കലും ഭഗവാനെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കാണുകയില്ല. അതായത് ഒരു സാധാരണ വ്യക്തിയായിട്ട് നമ്മൾ കാണില്ല. അതുകൊണ്ടാണ് 9 സ്കന്ധം തീർക്കണം എന്ന് പറയുന്നത്. ആദ്യം ഭഗവത്ഗീത പഠിച്ചതിന് ശേഷമാണ് ഭഗവാൻ എത്ര വലിയവനാണെന്ന്. ഭഗവാൻ വലിയവനാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ എത്ര വലിയവനാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീത പഠിക്കണം. ഭഗവത്ഗീതയാണ് അണ്ടർ ഗ്രാജുവേഷൻ സ്റ്റഡി. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് ഭാഗവതം. കാരണം ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. അതും 9ാം സ്കന്ധം കഴിഞ്ഞാൽ മാത്രമേ കൃഷ്ണന്റെ വൃന്ദാവന ലീലയും ഭഗവാന്റെ ബാല്യകാല ലീലയിലൊക്കെ നമുക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അത് കഴിഞ്ഞാൽ ചൈതന്യ ചരിതാമൃതം, അതാണ് PhD ഡിഗ്രി. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്കിപ്പോ അറ്റ്ലീസ്റ്റ് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പിന്നെ ഇവിടെ എന്താ പറയുന്നത്, ഒരിക്കലും നമ്മൾ നമ്മുടേതായ ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാക്കാൻ പാടില്ല. അതായത് ഒരു ശ്ലോകം വായിച്ചിട്ട് അതിലെ ഭാവാർത്ഥം വായിക്കാതെ നമ്മൾ സ്വയം അതിന് അർത്ഥം കണ്ടുപിടിക്കാൻ ശ്രമിക്കാൻ പാടില്ല. ഒരിക്കലും അതിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമുക്ക് ശ്രോതാക്കൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് ലളിതമായി പറഞ്ഞു കൊടുക്കാം, പക്ഷെ ഒരിക്കലും നമ്മളത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല. കാരണം അർത്ഥം തന്നെ മാറിപ്പോകും അല്ലെ. അപ്പൊ പ്രഭുപാദർ ഒന്നും ഇതിൽ എഡിറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ഭഗവത്ഗീത എന്താ, യഥാരൂപം എന്നാണ് അതിന്റെ ടൈറ്റിൽ തന്നെ അല്ലെ, ആസ് ഇറ്റ് ഇസ്. എന്തുകൊണ്ടാ? പ്രഭുപാദർ ഒന്നും അതില് ചേർത്തതുമില്ല, ഡിലീറ്റ് ചെയ്തുമില്ല. എങ്ങനെയാണ് ഒരു പോസ്റ്റ്മാൻ കത്ത് നമുക്ക് കൊണ്ടുവരുമ്പം അതിൽ തുറന്നിട്ട് ഒരു വരി ആഡ് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ഒന്നുമില്ല. പിന്നെ മണി ഓർഡർ ആയിട്ട് പൈസയൊക്കെ കൊണ്ടു തന്ന 1000 രൂപയാണ് മണി ഓർഡർ എങ്കിൽ ആ 1000 രൂപ നമുക്ക് കയ്യിൽ കിട്ടും. അദ്ദേഹം അതിൽ നിന്ന് ഒന്ന് എടുക്കുകയോ അതിൽ നിന്ന് ചേർക്കുകയോ ഒന്നും ചെയ്യില്ലേ. അതുപോലെ
പ്രഭുപാദർ പറയുന്നു, ഞാനൊരു പോസ്റ്റ്മാൻ മാത്രമാണ്. അതായത് ആ സന്ദേശങ്ങൾ ഭഗവാനിൽ നിന്ന് വന്ന ആ കുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്ന സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു എന്ന് മാത്രം. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ശൗനക ഋഷി സുതഗോസ്വാമിയെ വർണ്ണിക്കുന്നുണ്ട് അല്ലെ. എന്താ പറയുന്നത്? അല്ലയോ സുതഗോസ്വാമി, സംവദിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും ആദരണീയനും മഹാഭാഗ്യവാനുമാണ് അങ്ങ്. ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ശുകദേവ് ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത പുണ്യ സന്ദേശങ്ങളെ ദയവായി വിശദീകരിച്ചാലും. അപ്പൊ സുതഗോസ്വാമി എന്തുകൊണ്ടാ ഭാഗ്യവാൻ എന്ന് ഇവിടെ പറയുന്നത്? കാരണം അദ്ദേഹത്തിന് ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ഭാഗവതം ശ്രവിക്കാൻ പറ്റി. അപ്പം ശരിക്കും ഭാഗ്യവാൻ നമ്മള് ലോട്ടറി അടിക്കുക അല്ലെ, ഈ ഭൗതിക ലോകത്ത് ഭാഗ്യവാൻ എന്ന് പറയുന്നത് നമ്മൾ എന്താ, ഓ അവൻ ഭാഗ്യവാനാണെന്ന് പറയും അല്ലെ. എന്തുകൊണ്ടാ? അവന് വലിയ വീടുണ്ടാകും അല്ലെ, വലിയ കാർ ഉണ്ടാവും, ഒരുപാട് ബിസിനസ്സിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിരിക്കും. അതാണ് ഭൗതിക രീതിയിൽ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലോട്ടറിന്റെ പേര് തന്നെ അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ. പക്ഷെ ശരിക്കും ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണഭക്തി ആർക്കാണോ ഉള്ളത്, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ആ ഒരു ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കാൻ പറ്റിയ വ്യക്തിയാണ് ശരിയായ ഭാഗ്യവാൻ. പ്രഭുപാദ് പറഞ്ഞു, എത്ര സമ്പന്നനായിക്കോട്ടെ നിങ്ങൾ, അല്ലെങ്കിൽ എത്രയും വിദ്യാഭ്യാസം ഉണ്ടായിക്കോട്ടെ, സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ എത്ര സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കൃഷ്ണഭക്തി ഇല്ലെങ്കിൽ നിങ്ങളെ ഈ ജന്മം മൊത്തം പാഴായി. അതേസമയം ഒരു കുടിലിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഒന്നുമില്ല, അദ്ദേഹത്തിന് എന്താ പറയാ, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പോലും കഴിവില്ല, എങ്കിൽ കൂടെ അദ്ദേഹം കൃഷ്ണഭക്തനാണെങ്കിൽ അദ്ദേഹമാണ് ഏറ്റവും ഉയർന്നവൻ. ചൈതന്യ ചരിതാമൃതത്തിൽ കൊളവേജ ശ്രീധരുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒന്നുമില്ല, വാഴപ്പഴമൊക്കെ വിറ്റ് നടന്ന് ഒരു എന്താ പറയാ, സാമ്പത്തികമായിട്ട് ഒരു നല്ലൊരു വസ്ത്രം പോലും ഒന്നുമില്ല അദ്ദേഹത്തിന്. പക്ഷെ കൃഷ്ണഭക്തി ഉള്ളത് കൊണ്ട് മഹാപ്രഭു പറഞ്ഞു, നീയാണ് യഥാർത്ഥ എന്താ പറയാ സമ്പന്നൻ. കാരണം എന്തുകൊണ്ടാ? കൃഷ്ണഭക്തി ഒരിക്കലും നശിക്കില്ല അല്ലെ. സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉള്ള ഒരു അസറ്റ് ആണത്. പക്ഷെ ഈ ശരീരം വിടുന്നതോടെ എല്ലാം ഇവിടെ അവസാനിച്ചു. അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു മുട്ടുസൂചി പോലും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ കൃഷ്ണഭക്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് അടുത്ത ജന്മത്തിൽ നമുക്ക് ഒരുപാട് എന്താ പറയാ ദോഷങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും അല്ലെ. പറയുന്നുണ്ട് എന്താ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എത്ര കുറച്ചു കാര്യം ചെയ്താൽ പോലും അത് വലിയ വലിയ ആപത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും. അപ്പം അതുകൊണ്ടാ ഭക്തി ഇത്രയും പ്രധാനപ്പെട്ടത്. അപ്പം ഇവിടെ പറയുന്നു, അങ്ങാണ് ഭാഗ്യവാൻ, കാരണം ശുകദേവ് ഗോസ്വാമിയിൽ നിന്നും അങ്ങക്ക് ഭാഗവതം ശ്രവിക്കാൻ പറ്റി. അപ്പൊ നമ്മൾ എപ്പോഴും ഭാഗവത പുണ്യ സന്ദേശങ്ങളാണ്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ, അതിൽ വ്യത്യാസമില്ല. അതിൽ പറയുന്ന പ്രതി അക്ഷര പ്രതി വാക്യ നാനാ അർത്ഥക്കായെ, ഓരോ അക്ഷരത്തിനും ഓരോ വാക്കിനും ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഭാഗവതത്തില്. അത് മനസ്സിലാക്കണമെങ്കിൽ ആ ഗുരുശിഷ്യ പരമ്പരയിൽ തന്നെ കേൾക്കണം. അപ്പൊ ഇവിടെ പറയുന്നു ശ്രീമദ് ഭാഗവത ശ്രവണത്തിന്റെ പ്രാധാന്യം. അപ്പം എങ്ങനെ ശ്രവിക്കണം? ഒരിക്കൽ ഒരു അമ്മായിയമ്മയും മരുമകളും കൂടെ ഭാഗവതം കേൾക്കാൻ പോയി സപ്താഹം. അപ്പം അമ്മായിയമ്മ മെയിനായിട്ട് അവിടെ പോകുന്നത് നല്ല പ്രസാദം കിട്ടും. അപ്പൊ സാധാരണ ഒരു അമ്പലങ്ങളിലൊക്കെ സപ്താഹം ഉണ്ടാകുമ്പം ഉച്ചക്ക് ഒരു 12:30-1 മണിയാകുമ്പോഴേക്കും ഒരുപാട് ജനങ്ങൾ ഉണ്ടാവും. അപ്പൊ ഭാഗവത പണ്ഡിതൻ തന്നെ ഇങ്ങനെ അതിശയപ്പെട്ടു പോകും, ഇത്ര സമയം ആരും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴെന്താ തിരക്ക്? അതെന്തിനാ വരുന്നത്? പ്രസാദം കഴിക്കാൻ വരുന്നതാ. അത് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ആൾക്കാർ ചില പേർ ഉറങ്ങുന്നുണ്ടാവും. അങ്ങനെയാണ് സാധാരണ രീതിയിൽ നടക്കുക. പക്ഷെ അതും അജ്ഞാത സുഹൃതിയാ, അതിൽ തെറ്റില്ല. കാരണം ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നതും പുണ്യം തന്നെ അല്ലെ. അറ്റ്ലീസ്റ്റ് അതിനെങ്കിലും ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. അപ്പം എന്താ പറയാ, ശ്രീമദ് ഭാഗവത ശ്രവണത്തിന് പോയപ്പോ അമ്മായിമ്മ പോയത് അവിടുത്തെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട്. അത്ര വിശ്വാസമൊന്നുമില്ല. പക്ഷെ മരുമകള് അവിടെ പോയത് അത്രയും ഭാഗവതത്തിൽ എത്രയും ശ്രദ്ധ കൊടുത്ത് കേട്ടു. അപ്പൊ അവസാനത്തെ 7ാമത്തെ ദിവസമായപ്പോൾ ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകം എടുത്തു. 18,000 ശ്ലോകങ്ങൾ ഉണ്ട് അല്ലെ ഭാഗവതത്തില്. അതിലെ ലാസ്റ്റ് 18,000 ശ്ലോകം എന്താ? ആർക്കെങ്കിലും അറിയോ? അവസാനത്തെ ശ്ലോകം അറിയോ? കീർത്തനം നാമസങ്കീർത്തനം സർവ പാപ പ്രണാശനം. വിജയമാണ് മാതാജി, ഓൾമോസ്റ്റ് കറക്റ്റ് ആണ്. നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനൗ
പ്രണമൗ ദുഃഖശമനസ്തം നമാമിൻ ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം. നാമസങ്കീർത്തനം, ഭഗവാൻ ഹരിയുടെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാൽ നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശം, എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാകും. പിന്നെയോ പ്രണമൗ ദുഃഖശമനസ്തം, പ്രണമൗ ഭഗവാനെ പ്രണമിച്ച നമസ്കരിച്ച ദുഃഖശമനസ്തം, ദുഃഖങ്ങൾ ഇല്ലാണ്ടാകും. തം നമാമിൻ ഹരിം പരം, ആരുടെ നാമം? ഹരിയുടെ നാമം, ഭഗവാൻ കൃഷ്ണന്റെ നാമം. അപ്പം ഭാഗവതത്തിന്റെ ഫുൾ എസെൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഭാഗവതം തരുന്നത്. ഭാഗവതത്തിൽ നിറയെ വെറും കഥകൾ മാത്രമല്ല, എല്ലാവരും കഥ കേൾക്കാനാ ഭാഗവത സപ്താഹത്തിന് പോവാ. ആ അവതാരം, ഈ അവതാരം, എല്ലാ കഥകള്, അത് വെറും എന്റർടൈൻമെന്റ് അല്ല. അല്ലാതെ ഒരു സിനിമ കാണുന്ന പോലെ ഒരു വെറും കഥകളല്ല ഭാഗവതം. അതിൽ എൻറിച്ച്മെന്റ് ഉണ്ട്, അതായത് അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പം ഭക്തപ്രഹ്ലാദന്റെ ചരിത്രം ഏതെടുത്താലും നമുക്ക് പഠിക്കാൻ കുറെ കാര്യങ്ങളുണ്ട് അതിൽ, അല്ലെ? പിന്നെയോ എൻലൈറ്റ്മെന്റ്, അതായത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തണം. അപ്പൊ അവസാനത്തെ ശ്ലോകമായിരുന്നു നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. ഭഗവാന്റെ നാമം, ഹരിയുടെ നാമം ജപിച്ചാൽ എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാകും. ഭഗവാനെ പ്രണമിച്ചു കഴിഞ്ഞാലോ ദുഃഖങ്ങൾ ഇല്ലാണ്ടാകും. അപ്പൊ ആ ഭാഗവത ആചാര്യൻ പറഞ്ഞു എല്ലാവരും ഇന്ന് മുതൽ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞു കൊടുത്തത്, അവസാനത്തെ ശ്ലോകം പറഞ്ഞു കൊടുത്തത്. അപ്പം മരുമകൾ ഇത് കേട്ടപ്പോ അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റി. കാരണം അത്രയും ശ്രദ്ധയോടെയാണ് മരുമകൾ ഇത് ഭാഗവത ശ്രവണം ചെയ്തത്. അമ്മായിയമ്മ എന്താണ് ഇന്ന് ഏത് പായസമാണ് എന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത് ഉച്ചയ്ക്ക്. അപ്പം അവര് നാമം ജപിച്ചില്ല. അപ്പൊ സപ്താഹം കഴിഞ്ഞു. പിന്നെ കുറെ നാള് കഴിഞ്ഞപ്പോൾ മരുമകൾ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. കാരണം പക്ഷെ അമ്മായിമ്മ അതൊക്കെ മറന്നു. ആ 7 ദിവസം സപ്താഹത്തിന്റെ സമയം മാത്രം കുറച്ച് നന്നായിട്ട് എല്ലാം ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു, ഭാഗവതം ഒന്നും തുടർന്നില്ല. പക്ഷെ മരുമകൾ എപ്പോഴും ജപിച്ചുകൊണ്ടിരുന്നു. അപ്പം ആചാര്യൻ ചോദിച്ചു എന്താണ് അതിന്റെ കാരണം? ശ്രദ്ധ, വിശ്വാസം, അല്ലെ? അപ്പൊ വിശ്വാസം വേണം നമുക്ക്. ഭാഗവതത്തിൽ ഓരോന്നിലും വിശ്വാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ശ്രവിച്ചാൽ മാത്രമേ നമുക്കത് ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുകയുള്ളൂ. പിന്നെ ഭാഗവതത്തിന്റെ പ്രാധാന്യം ഇവിടെ പറയുന്നു. എന്താ പറയാ? ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ അമലം പുരാണം, യത് വൈഷ്ണവാനാം പ്രിയം, സ്പോട്ട്ലെസ് പുരാണം. അതായത് ഒരു തെറ്റ് പോലും നമുക്ക് ഭാഗവതത്തിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ യത് വൈഷ്ണവാനാം പ്രിയം, എല്ലാ വൈഷ്ണവന്മാർക്കും പ്രിയപ്പെട്ടതാണ് ഭാഗവതം. എന്തുകൊണ്ടാ? ഭാഗവതം ഭഗവാനെ കുറിച്ച് പറഞ്ഞതാണ്, ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞതാണ്. പക്ഷെ ഭാഗവതം ഭഗവാനെ കുറിച്ച് പറഞ്ഞതായതുകൊണ്ട് വൈഷ്ണവന്മാർക്ക് അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ഭാഗവതം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. സനാതൻ ഗോസ്വാമി വളരെ വയസ്സായതിനു ശേഷവും ഭാഗവതം എടുത്തുകൊണ്ടാണ് ഗോവർദ്ധന പരിക്രമം ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും. പിന്നെ ചൈതന്യ മഹാപ്രഭു അവസാനമാകുമ്പോൾ തോട്ട ഗോപിനാഥ് ക്ഷേത്രത്തിൽ പോയി അവിടെ ഗദാധർ പണ്ഡിത്തിന്റെ കൂടെ ശ്രീമദ് ഭാഗവത പാരായണം ചെയ്യായിരുന്നു. ഏത് സ്കന്ധായിരുന്നോ? 7ാമത്തെ സ്കന്ധം. കാരണം ഭക്ത പ്രഹ്ലാദനെ കുറിച്ച് കേൾക്കണമായിരുന്നു മഹാപ്രഭുവിന്. എത്ര പ്രാവശ്യം വായിച്ചാലും മതിയാവില്ല. ഒരു 100 പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാവും. ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ മഹാപ്രഭു കരഞ്ഞ് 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 കേൾക്കും. അത്രയ്ക്കും ഭാഗവതം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയം കല്ല് പോലെയാണെന്ന് അർത്ഥം. ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ, കാരണം ഭാഗവതം എല്ലാവരെയും അട്രാക്ട് ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ ആകർഷിക്കാണ്ട് ആരുമില്ലേ. ഭഗവാൻ ഓൾ അട്രാക്റ്റീവ് ആണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നവൻ. മദന മോഹൻ എന്ന കൃഷ്ണനെ വിളിക്കുന്നത് എന്തുകൊണ്ടാ? കാമദേവനെ പോലും അട്രാക്ട് ചെയ്യുന്നുണ്ടല്ലേ ഭഗവാൻ. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ കാമദേവനെ പോലും അട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഭഗവാനെ. അതാ ഭഗവാനെ മദന മോഹനൻ എന്ന് പറയുന്നത്. അപ്പം പക്ഷെ ഒരു വ്യക്തിക്ക് ഭഗവാനോട് അട്രാക്ഷൻ ഇല്ലെങ്കിൽ, ആകർഷണം ഇല്ലെങ്കിൽ, അത് ആ വ്യക്തിയുടെ പ്രശ്നമാണ്, അല്ല ഭഗവാന്റെ പ്രശ്നമല്ല, അല്ലെ? കാരണം കാന്തത്തിന് പിന്നെ അയൺ ഇരുമ്പ് കഷ്ണങ്ങള് ആ കാന്തത്തിൽ അട്രാക്ട് ആകും. എന്തുകൊണ്ടാ അട്രാക്ട് ആവാത്തത്? അതിൽ തുരുമ്പ് പിടിച്ചിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ ഹൃദയത്തിൽ മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാനോടോ ഭഗവാന്റെ ഭാഗവതത്തോടോ ഒന്നിലും അട്രാക്ഷൻ ഉണ്ടാവില്ല. പിന്നെ
ഒരു ഭക്തനുടെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കിതിൽ ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പൊ ഒരുപാട് പൂർവജന്മകൃതം പുണ്യം തഥാ ഭാഗവതേ ലഭേ. ശ്രീമദ് ഭാഗവതം കേൾക്കണമെങ്കിൽ, വായിക്കണമെങ്കിൽ, ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് അത് ശ്രവിക്കണമെങ്കിൽ എത്രയോ ജന്മം പുണ്യം ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം എത്രയോ എന്താ പറയാ അറിയാണ്ട് കുറെ ഭാഗ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീ പ്രഭുപാദർ പോലുള്ള ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭാഗവതം ശ്രവിക്കുക മാത്രമല്ല അതിൽ വിശ്വാസവും നമ്മൾ ഉണ്ടാവണം അല്ലെ. അപ്പം നമ്മൾ ഒരിക്കലും ദശമസ്കന്ധത്തിൽ നേരെ ദശമസ്കന്ധത്തിൽ ഇവിടെ പറയുന്ന ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരാകട്ടെ നേരെ ദശമസ്കന്ധത്തിൽ കടക്കുന്നു. അപ്പം ഭാഗവത പാരായണം അങ്ങനെ തൊഴിലായി സ്വീകരിക്കുന്നത് ഓക്കെ, അത് നമുക്ക് ചെയ്യാം. പക്ഷെ അതിന് നമ്മുടെ പറഞ്ഞ് വിലപേശി എന്താ പറയാ വാങ്ങാൻ പാടില്ല. നമുക്ക് കിട്ടുന്ന ദക്ഷിണ നമ്മൾ സ്വീകരിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അതൊരു ബിസിനസ് ആയിട്ട് കാണാൻ പാടില്ല. അപ്പം ശ്രീമദ് ഭാഗവതം എന്താ പറയാ അമലം പുരാണമാണ്. എത്രയോ എത്രയോ പേരുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങൾ ഇല്ലാണ്ടാക്കാൻ ശ്രീമദ് ഭാഗവതത്തിന് പറ്റും. അപ്പൊ നാരദ മുനി പറയുന്നത് എപ്പോഴും ഭാഗവതം വായിക്കണം. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരി ചിത്തം സമാശ്രയെ. എപ്പോഴും ഭാഗവതം പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. സദാസേവ്യ ശ്രീമദ് ഭാഗവതേ കഥ യസ്യ ശ്രവണ മാത്രേണ. അത് കേട്ട ഉടനെ എന്താകും? ഹരി ചിത്തം സമാശ്രയ. ഭഗവാൻ ഹരി കൃഷ്ണൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കും. എവിടെയാണോ ഭാഗവത പാരായണം നടക്കുന്നത് അവിടെ ഭഗവാൻ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാ അമ്പലങ്ങളിലും ഭാഗവത പാരായണം ചെയ്യുന്നത്. വീട്ടിലും നമ്മൾ ഭാഗവത പാരായണം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ ഉണ്ട്, ഭഗവാൻ വരും. കാരണം ഭഗവാന്റെ ഭക്തരെ കുറിച്ച് പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം അല്ലെ. അപ്പൊ ഭഗവാൻ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. ശുകദേവ് ഗോസ്വാമി, സുത ഗോസ്വാമി ഇവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പം ശ്രീമദ് ഭാഗവതം നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. ഇതിൽ പറയുന്നുണ്ട് ശുകദേവ് ഗോസ്വാമി അദ്ദേഹത്തിന്റെ പ്രതിനിധികളെയും ശ്രവിക്കാൻ തയ്യാറായവരും മാത്രമാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ ചർച്ചകളെ ഉത്തമ വിശ്വാസ യോഗ്യതായവർ. അപ്പം ആ പരമ്പരയിൽ നിന്ന് വരുന്ന അവരിൽ നിന്ന് മാത്രം ഭാഗവതം നമ്മൾ കേൾക്കുക. പിന്നെ കേട്ട് കഴിഞ്ഞാൽ മാത്രം പോരാ, അത് മറക്കാനുള്ളതല്ല. ഭാഗവതം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം അല്ലെ. നമ്മള് കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാനിൽ നിന്ന് കൂടുതൽ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ടും നമുക്ക് ഭാഗവതം ശ്രവണം ചെയ്യണം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഭാഗവതം ക്ലാസ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ കേട്ടാൽ തന്നെ നമുക്കത് നല്ല ഗുണം ചെയ്യും. അപ്പം ഞാനൊരു കഥ പറഞ്ഞിട്ട് നിർത്താം. ഒരിക്കൽ ഒരു വ്യക്തി ഭാഗവത സപ്താഹത്തിന് പോയിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ നരസിംഹ ലീലയാണ് നടക്കുന്നുണ്ടായേ. അപ്പം ചില ഭാഗവത സപ്താഹ ആചാര്യന്മാര് ഒരു അവതാരം തന്നെ ഒരുപാട് ദിവസം എക്സ്പ്ലെയിൻ ചെയ്യും, കാരണം തീരില്ല. അപ്പൊ അന്ന് നരസിംഹ ലീലയായിരുന്നു. ഇദ്ദേഹത്തിന് മെയിൻ ജോലി അവിടെ പോയി ഇരിക്കും, ഉറങ്ങും, ഇടക്ക് ഞെട്ടും, എന്നിട്ട് ആദ്യം പ്രസാദം കഴിക്കും വരും. അപ്പം ഇതൊരു ശാപമാണ് അല്ലെ. കുംഭകർണനെ രാമചന്ദ്ര ഭഗവാൻ കൊന്നതിന് ശേഷം നിദ്രാദേവി പറഞ്ഞു, എനിക്ക് ആകെ ഉണ്ടായത് ഒരു ഭക്തനാണ് കുംഭകർണൻ, അങ്ങക്ക് ഒരുപാട് ഭക്തന്മാരുണ്ട്, അപ്പൊ എന്റെ ഒരു ഭക്തനെ അങ്ങ് കൊന്നു, ഇനി ഞാൻ എന്താ ചെയ്യാ? അപ്പൊ രാമചന്ദ്രമൂർത്തി പറയും, എന്റെ ഭാഗവത സപ്താഹം അല്ലെങ്കിൽ എവിടെയാണോ എന്റെ കഥകൾ പറയുന്നത് അവിടെ ഫസ്റ്റ് സീറ്റ് നിനക്കുണ്ടാവും, ഫ്രണ്ടിൽ നിനക്ക് വന്നിരിക്കും. അപ്പൊ നിദ്രാദേവി ആദ്യം തന്നെ വന്നിരിക്കും. അവിടെ ഒരുപാട് ഭക്തന്മാരെ ഉണ്ടാക്കും നിദ്രാദേവി. സപ്താഹത്തിനൊക്കെ പോയാൽ കാണാം, ഒന്നിക്ക് ഫ്രണ്ട് റോല് അല്ലെങ്കിൽ അവസാനത്തെ റോലൊക്കെ ആൾക്കാർ ഇരുന്ന് ഉറങ്ങുന്നുണ്ടാവും. അതുപോലെ ഈ വ്യക്തി അവിടെ പോയി ഉറങ്ങാനാണ് അവിടെ പോയത്. അപ്പം ഒരു പ്രാവശ്യം അദ്ദേഹം ഞെട്ടിയപ്പോ ആ ഭാഗവത സപ്താഹ ആചാര്യൻ പറയുന്നത്, ഹിരണ്യകശിപു നരസിംഹ ഭഗവാനോട് പറയുന്നു, നീ ഏത് തൂണിന്റെ പിന്നിൽ ഒളിച്ചാലും എനിക്ക് നിന്നെ അറിയാം, നീ എവിടെ ഒളിച്ചാലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഏത് തൂണിന്റെ പിന്നിൽ ഒളിച്ചാലും എനിക്ക് നിന്നെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ആ സപ്താഹാചാര്യൻ പറയുന്നത് ഇദ്ദേഹം കേട്ടു. അദ്ദേഹം പിന്നീട് ഉറങ്ങിപ്പോയി. അപ്പൊ എല്ലാ ദിവസവും ഇദ്ദേഹം ഉറങ്ങുമ്പോ ആ സ്വപ്നത്തിൽ ഞെട്ടിയിട്ട് സ്വപ്നത്തിലാ പറയുന്നുണ്ടാവാ, നീ എവിടെ ഒളിച്ചാലും എനിക്കറിയാം, ഏത് തൂണിന്റെ പിന്നിൽ ഒളിച്ചാലും എനിക്കറിയാം എന്ന് എല്ലാ ദിവസവും ഉറക്കത്തിൽ ഇങ്ങനെ പിച്ചുമൊഴിയും പറയുന്ന പോലെ ഉറക്കത്തിൽ അദ്ദേഹം പറയുമായിരുന്നു. അപ്പൊ കുറെ നാൾ കഴിഞ്ഞ് ഒരു കള്ളൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി. അപ്പൊ ആ കള്ളൻ മെല്ലട് വരുന്നോണ്ടിരിക്കുമ്പം ഇദ്ദേഹം ഉറക്കത്തിൽ എണീച്ചിട്ട് പറഞ്ഞു, നീ എവിടെ ഒളിച്ചാലും എനിക്ക് അറിയാമെന്ന്. കള്ളൻ പേടിച്ചു പോയി. കള്ളൻ വിചാരിച്ചു എന്നെ കണ്ടോ, എന്നിട്ട് അദ്ദേഹം പോയിട്ട് ഒരു തൂണിന്റെ പിന്നിൽ ഒളിക്കും. പിന്നീട് ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് പറയുന്നു, ഏത് തൂണിന്റെ പിന്നിൽ ഒളിച്ചാലും എനിക്കറിയാം. കള്ളം വിചാരിച്ചു എന്നെ കണ്ടുപിടിച്ചു.
അപ്പം ശ്രീമദ് ഭാഗവതം ഒരു നിമിഷം കേട്ടാലും അത് പുണ്യം തന്നെ അല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.